ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ചിക്കൻ കബ്സയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് പൂമച്ചയുടെ സ്പെഷ്യൽ റെസിപ്പി ആട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയില ഇത്ര എടുത്തിട്ടുണ്ട് ഇത് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തതാണിത് പിന്നെ ഒരു ഒന്നര തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട് ഇനി നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനിലേക്ക് നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ചോറിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ബാക്കി ഫുള്ള് ചിക്കനിലേക്ക് ആഡ് ചെയ്തു പിന്നെ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്യുന്നുണ്ട് അതേപോലെ ഗരം മസാലയും ഒരു സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക അത് ഓപ്ഷണലാണ് ആവശ്യമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു 10-15 നേരത്തേക്ക് വെക്കുക ഇനി പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക അത് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കണ്ട ജസ്റ്റ് പകുതി വേവിലൊന്ന് വഴറ്റിയെടുത്താൽ മതി ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം ഇവിടെ വെളിച്ചെണ്ണയാണ് എന്ന് വെച്ചാൽ ഉപയോഗിച്ചേക്കുന്നത് അപ്പോൾ ചിക്കൻ ഒന്ന് വഴണ്ടതായി ഒരു വരവൊക്കെ ആയി കഴിയുമ്പോൾ ഒരു പകുതി വേവായി കഴിയുമ്പോൾ തന്നെ വരിയെടുക്കാം അപ്പോൾ ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ അങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് എന്താ ചിക്കൻ ഫുള്ള് ഇവിടെ വഴറ്റിയെടുത്ത് മാറ്റിയൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് ഇനി അരി എടുക്കണം ഇതിപ്പോൾ 1 കിലോ അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് പിന്നെ അതേപോലെ അരിയുടെ കണക്കും അതിൻ്റെ വെള്ളം ഒഴിക്കുന്നതെല്ലാം ഉമ്മച്ചിക്ക് ഒരു കൈയളവാണെല്ലാം അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം അങ്ങനെ എടുത്താൽ മതി അപ്പോൾ അരി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക പിന്നെ 3-4 പീസ് പട്ട ആഡ് ചെയ്യുന്നുണ്ട് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യുക ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ നോക്കണം നമ്മൾ ഇനി ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നുണ്ട് അപ്പോൾ എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഉപ്പ് നോക്കിയാലും മതി 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട് ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കൂടി അരിയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക ചിക്കൻ കൂടി ആഡ് ചെയ്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഇട്ടെടുത്താൽ മതി അല്ലെങ്കിൽ ഇതിൽ കാണുന്നത് പോലെ ആ ചിക്കന് മൊത്തം മിക്സ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം എടുക്കുക മാഗിയുടെ ചിക്കൻ ക്യൂബ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് പൊടിച്ച് അത് ഓപ്ഷണലാണ് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി ഇനി ഈ സമയം ഉപ്പും നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക നുള്ള് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട് അത് ആ മിക്സ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി കുക്കർ അടച്ച ശേഷം 1 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിടുക പ്രഷർ ഫുള്ള് പോയതിന് ശേഷം തുറന്നു നോക്കുക അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി സെർവ് ചെയ്താൽ മതി മയണീസിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ ഒക്കെ ഇത് ടേസ്റ്റാണ് അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇതിന് സവാളയൊന്നും ആവശ്യമില്ല അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഉമ്മച്ചിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കണം സബ്സ്ക്രൈബ് ചെയ്യണം
കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റി ആയിരുന്നു. ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ. താങ്ക്സ് ഫോർ വാച്ചിങ്.